Watch full episodes on Jio Hotstar. മോട്ടു, ഇത് നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്രയും ഒച്ചയിൽ കൂർക്കം വലിച്ചാൽ ഈ വീട് തന്നെ ഇടിഞ്ഞു വീഴും. മോട്ടു, മനസ്സിലാക്ക്. എന്ത് മിഷനാണ് ഇവിടെ ഓടിച്ചോണ്ടിരിക്കുന്നത്? ഈ രാത്രിയിൽ ഇത്രയും സൗണ്ട് എങ്ങനെയാണ് ഇവിടുന്ന് വരുന്നത്? പറയേ, മനുഷ്യന് മനസ്സമാരോട് ഉറങ്ങാനും സമ്മതിക്കത്തില്ല. അതെ ബോക്സർ ചേട്ടാ, കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്നും മോട്ടു കുറച്ച് ഒച്ചത്തിൽ കൂർക്കം വലിക്കുന്നുണ്ട്. അതാണ് എന്താ ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ 2-3 പ്രാവശ്യം എഴുന്നേൽപ്പിക്കാൻ നോക്കി, പക്ഷേ എഴുന്നില്ല. എന്റെ ഉറക്കം കളഞ്ഞിട്ട് നീ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങുന്നു. പിടിച്ചോ. ഹായ്. ഇതെന്തൊരു ഉറക്കമായത് മോട്ടു? ഇത്രയും അടികൾ കിട്ടിയിട്ട് പോലും നീ കണ്ണ് തുറക്കുന്നില്ലല്ലോ. ബോക്സർ ചേട്ടൻ നിന്നെ വീണ്ടും വന്ന് അടിക്കുന്നതിന് മുമ്പ് നീ കണ്ണ് തുറക്കും മോട്ടു. എഴുക്ക് മോട്ടു. അവന്റെ ആ കൂർക്കം വലിക്കുന്ന ശബ്ദം ഇനിയും അവസാനിക്കാത്തതിന്റെ കാരണം എന്താണ്? പറയേ. ബോക്സർ ചേട്ടാ, നിങ്ങൾ മോട്ടുവിനെ അടിച്ചതിന് ശേഷം മോട്ടു ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. മോട്ടു മേളിൽ തന്നെ ഉണ്ട്. സത്യമാണ്. അത് ശരി, അവൻ മുകളിലാണല്ലേ. മോട്ടു ഇവിടെങ്ങും ഇല്ല അല്ലേ? അപ്പൊ ഞാൻ മോട്ടിനെ ഉടനെ തന്നെ മേളിലേക്ക് അയച്ചേക്കാം. ഏയ് മോട്ടോ, എഴുന്നേക്ക് എഴുന്നേക്ക്. മോട്ടോ. ബോക്സർ ചേട്ടാ, ഗുഡ് മോർണിംഗ്. അല്ല, ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് നൈറ്റ് എന്ന് പറയേ. മോട്ടു, മതിയാക്ക്. ഇനി നീ ഉറങ്ങണ്ട. വാ, നമുക്കെന്നാ പുറത്തു പോയി സമോസ കഴിക്കാം. ശരി, വരൂ. ഓഹോ, നല്ല മണം. ഇതെന്തായി സംഭവിക്കണേ? അയ്യോ, ഇതെന്താ? ഇയാൾ എന്തായി ചെയ്യണേ ഇവിടെ? ഓ, ഇവിടെ മോട്ടു, നിക്ക്. മോട്ടു, മോട്ടു, അവിടെ നിക്ക്. മോട്ടു. അതെ മോട്ടു, കണ്ണ് തുറക്ക്. ഉറക്കത്തിന്ന് എണീക്ക് മോട്ടു. പത്തലു, എനിക്കതിന് പറ്റുന്നില്ല. കാരണം വല്ലാണ്ട് എനിക്ക് ഉറക്കം വരുന്നു. അതെ മോട്ടു, എനിക്ക് നീ ഉറങ്ങുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. അത് നീ മനസ്സിലാക്ക്. എന്നാൽ ഈ കൂർക്കം വലി കാരണം ആൾക്കാർക്ക് സ്വൈര്യം കിട്ടുന്നില്ല. ഇനി മുതൽ ദൂരെ എവിടെയെങ്കിലും പോയി ഉറങ്ങണം നീ. എന്നാൽ മാത്രമേ ഇവിടുത്തെ ആൾക്കാർക്ക് സുഖമായി ഉറങ്ങാൻ പറ്റൂ. കൂട്ടുകാരെ, വേഗം ഇങ്ങോട്ട് വരൂ. ഇയാളുടെ കൂർക്കം വലി കാരണം നമ്മുടെ പിള്ളേരൊക്കെ ആകെ പേടിച്ചിരിക്കുക. അയാള് നമുക്ക് ഇവിടുന്ന് വേഗം ഓടിപ്പിക്കണം. വേഗം വാ. എന്തായത്? ഓടിക്കോ. അയ്യോ, എന്തായത്? വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ. ഞാൻ എന്താ ചെയ്തത്? പത്തലു, എന്നെ രക്ഷിക്കൂ.
എല്ലാരും പോ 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 ഷു ഷു പോ. എന്തിനാ ദേഷ്യപ്പെടുന്നത്? പൊയ്ക്കോ, പോന്ന് പറഞ്ഞില്ലേ? എന്താന്ന് അറിയില്ല, എന്റെ ഉറക്കം എനിക്ക് വലിയ പ്രശ്നമായി മാറുവാണല്ലോ പത്തലു. ഞാൻ ഇവരുടെ ശത്രുക്കളാണത്രേ. അതെ, നിന്റെ ഉറക്കമല്ല പ്രശ്നം, നിന്റെ കൂർക്കം വലിയാണ് പ്രശ്നം. കൂർക്കം വലി നിർത്താണ്ടോട്. ഇനിയും ഈ കാട്ടിലേക്ക് വന്നാലുണ്ടല്ലോ, നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ പോയി ഉറങ്ങ്. ഇത് ഞങ്ങളുടെ സ്ഥലമാ. പത്തലു, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങട്ടെ. നിക്ക് നിക്ക് നിക്ക്, ഇപ്പൊ ഉറങ്ങണ്ട. ഞാൻ ഡോക്ടർ ജഡ്കേക്ക് ഫോൺ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഉടനെ തന്നെ എത്തും. ചേട്ടാ മോട്ടു പത്ലു എന്റെ ചങ്കേന്റെ ബ്രോ, നീ വിഷമിക്കല്ലേ. ഞാനൊരു ഗാഡ്ജറ്റ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതെന്താ ചെയ്യാന്നറിയോ? മോട്ടു, നീ ഉറങ്ങുമ്പോ കൂർക്കം വലിച്ചാലോ നിന്റെ ശബ്ദം പുറത്ത് കേൾക്കുകയില്ല. അതെ മോട്ടു, അതെ, അതൊക്കെ ഈ ബലൂന്റെ അകത്ത് തന്നെ ഇരിക്കും. നീയും ബാക്കിയുള്ളവരും സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റും. ഇനി സുഖമായി ഉറങ്ങിക്കോ എന്റെ പൊന്നു മോട്ടു. മോട്ടു ഉറങ്ങാണ്, ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ല. എന്നാൽ കൂർക്കം വലിയുടെ ഒച്ചയും വരുന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ കഴിക്കാൻ വല്ല ഭക്ഷണവും ഉണ്ടാക്കാം. ശരി. അതെ മോട്ടു, നീ എങ്ങോട്ടാ പോകുന്നേ? നിക്ക് മോട്ടു, എങ്ങോട്ടും പോലെ. ഡോക്ടർ ജഡ്ക മോട്ടുവിനെ രക്ഷിക്കൂ. മോട്ടു നിക്ക്. ഞാൻ വരുന്നുണ്ട്, രക്ഷിക്കണേ. ഇതെന്താ ഇത്? ചിങ്കം സർ, മാറിക്കോളൂ. മൈ നെയിം ഈസ് ചിങ്കം. എന്നോട് ആജ്ഞാപിക്കല്ലേ? പത്രു, നീ പറഞ്ഞത് ഞാൻ കേട്ടാ മതിയായിരുന്നു. സൈഡിൽ കൂടെ വണ്ടിയിൽ പോയാ മതിയായിരുന്നു. രക്ഷിക്കണേ. ഇത് വരുന്നത് വേണ്ട, എന്നെ വിട്ടേക്ക്. എന്നെ എങ്ങോട്ടായി കൊണ്ടുപോകുന്നത്? വേണ്ട, ഇതെങ്ങനെ സംഭവിച്ചു? അവിടെ ഉണ്ടായത് ഞാൻ എങ്ങനെ ഇപ്പൊ ജയിലിലേക്ക് വന്നു? ഇതെല്ലാം ഫുള്ളും ചീറ്റിംഗ് ആണ്, ചീറ്റിംഗ്. കലക്കി പത്ലു. താങ്ക് യു. എന്തൊരു സ്റ്റൈലായിട്ടാണ് ഞാൻ ആ ജോണിനെ പിടിച്ചത്. സൂപ്പർ. ഒരു പ്രശ്നവുമില്ല, പതുക്കെ ആലോചിച്ചാ മതി. നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് പൊട്ടിപ്പോവും. ഇത് പൊട്ടിക്കഴിഞ്ഞാ ഇവിടുത്തെ സീലിംഗും പൊട്ടും. ഇനിയിപ്പൊ ഇതിനെ എടുത്തു മാറ്റിയേ പറ്റൂ. മോട്ടു, കണ്ണു തുറക്ക്. ഇത് കാരണം നമ്മുടെ സീലിംഗ് മുഴുവനും പൊട്ടിപ്പോവും. മോട്ടു, അതെ, കേക്കുന്നില്ലേ? മോട്ടു, എഴുന്നേൽക്ക്, എന്നെ രക്ഷിക്ക. മോട്ടു. അതെ, എന്താ പറ്റിയത്? പത്തലു, നീ അവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുക? വരൂ, താഴോട്ട് വരൂ. എവിടേക്കാ പോകുന്നേ? പത്തലു മേലോട്ട് പറക്കുവാണല്ലോ. എന്നെ രക്ഷിക്കൂ. അത് എന്താ അത്? പിടിച്ചു നിർത്തൂ. എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇപ്പൊ ഒരു പാഠം പഠിപ്പിക്കാതെ രക്ഷിക്കണേ. ഇത് കണ്ടോ? ഇയാൾ ആ കൂർക്കം വലിക്കുന്ന ആള് തന്നെയാ. ഇയാളുടെ വേലയാ ഇതെല്ലാം. കണ്ടോ? ഇപ്പൊ ഞാൻ ഇയാളുടെ കൂർക്കം വലി ശരിയാക്കി കൊടുക്കാം. എനിക്ക് വല്ലാണ്ട് ഉറക്കം വരുന്നു പത്തലു. അതുകൊണ്ട് കുറച്ചേരം ഉറങ്ങാൻ പോവാ കേട്ടോ. മോട്ടു, ഒരു കാര്യം, ദയവായി കൂർക്കം വലിക്കരുത്. കാരണം ബോക്സർ ചേട്ടൻ വന്ന് നമ്മളെ രണ്ടുപേരെ അടിക്കാം. എന്റെ ഈശ്വര,
നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് മേളിൽ പോയപ്പോ ലൈറ്റ്നിങ് അടിച്ചത് കാരണം മോട്ടുവിന്റെ കൂർക്കം വലിയുടെ പ്രശ്നം മാറിയെന്നാണ്. ഇനി ബോക്സർ ചേട്ടൻ നമ്മളെ തീർച്ചയായിട്ടും അടിക്കില്ല. ഏയ് മോട്ടു, വാതിൽ തുറക്ക്. മോട്ടോ, നിന്റെ കൂർക്കം വലിയുടെ ശബ്ദം ഇപ്പൊ കേൾക്കുന്നില്ലല്ലോ, എന്താ കാര്യം? എനിക്ക് ഇവന്റെ കൂർക്കം വലിയുടെ ശബ്ദം കേട്ട് ശീലമായി പോയി. എനിക്കിപ്പോ അത് കേൾക്കാതെ ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയേ പറ്റൂ. പക്ഷെ ബോക്സർ ചേട്ടാ, ഇപ്പൊ മോട്ടുവിന്റെ പ്രശ്നങ്ങളെല്ലാം മാറിയല്ലോ. എന്ന് വെച്ചാൽ അവന്റെ കൂർക്കം വലി മാറിയെന്നോ? അപ്പൊ എനിക്ക് എങ്ങനെ ഉറക്കം വരും? അതൊന്ന് പറഞ്ഞതാ, പറയേ. അതെ, ഇത് എന്തൊരു പ്രശ്നമാണ്. കൂർക്കം വലിച്ചാലും പ്രശ്നം, കൂർക്കം വലിച്ചില്ലെങ്കിലും പ്രശ്നം. ഞാനിനി എന്ത് ചെയ്യും? Watch India's largest kids library only on Jio Hotstar. Download the app now.